ഹലോ, വെൽക്കം ബാക്ക് ടു യുവർ ഫാമിലി. എപ്പി കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് വന്നേക്കുന്നത്. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ചേട്ടനല്ലെന്ന് പറഞ്ഞ് കുറേ പേരെൻ്റെ അടുത്ത് സങ്കടം പറഞ്ഞു. അപ്പം ഞാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ. അപ്പം എന്തായാലും ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് വന്നേക്കുന്നത് ഒറ്റയ്ക്കല്ല, ഒരു എല്ലാവരും കുറേ പേര് പറഞ്ഞതുപോലെ ഒരു പ്രാങ്ക് വീഡിയോ, ഏട്ടനൊരു പ്രാങ്ക് വീഡിയോ കൊടുക്കാനായിട്ടാണ്. അപ്പം എന്ത് പറയുന്നത്, ഒരു ഡേഞ്ചർ പ്രാങ്ക് വീഡിയോ. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഴയ എക്സ് ലവർ പെട്ടെന്ന് ഒരു ദിവസം വിളിച്ച് സംസാരിക്കണം കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള റിയാക്ഷൻ എന്തുവാന്ന് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം വിളിക്കാൻ ഒരു എക്സ് ലവർ വേണമല്ലോ. അപ്പോൾ ആളെ ഞാൻ എൻ്റെ ഒരു അനീത്തിക്കുട്ടീനെ ഞാൻ പറഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവളെന്തായാലും പെർഫെക്റ്റ് ആക്കുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്. പിന്നെ ഇവിടുത്തെ ആളുടെ റിയാക്ഷൻ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു ഫാമിലി. എപ്പി കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നേക്കുന്ന ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മാക്സിമം സപ്പോർട്ട് നിങ്ങളെ എപ്പോഴും വേണം ഇനിയും ഇതുപോലെ തന്നെ. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നേക്കുന്ന ഒരു ക്യു ആൻഡ് എ ചലഞ്ച് ആയിട്ടാണ്. ചലഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കുമ്പോൾ ആരെ കോൾ ചെയ്യുന്നത്? നിങ്ങളുടെ ഫോണോ എൻ്റെ അല്ല. ആരാണ് ചോദിക്കുന്നത്? ഇഷ്ടപ്പെട്ട കാര്യങ്ങള് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുള്ള സൈലന്റ് ആക്കി ഇടണോന്ന്. ഹലോ, ഹലോ, അതെ, ഇതാരാ? ഇല്ല, പെട്ടെന്ന് മനസ്സിലായില്ല, അതാ ചോദിച്ചത്. ആരാ? കാരണം നമ്പർ സേവ് അല്ല. കേട്ടില്ല, വ്യക്തമായില്ല പറഞ്ഞത്, ഒന്നുകൂടെ പറയോ. പുതിയ നമ്പരോ? സോറി, ഇത് മനസ്സിലായില്ല, ആരാന്ന് പറയോ. അറിയാം. ആ, കുഴപ്പമില്ല. എന്താ, ഞാനിപ്പം കുറച്ച് ഞാൻ തിരിച്ചു വിളിക്കാം. കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി വിളിച്ചായിരുന്നു. എനിക്കറിയാവോ ദേഷ്യപ്പെടുന്നോ? അത് എന്റെ വേണ്ടപ്പെട്ടവരാന്ന് ഞാൻ പറഞ്ഞു. പിന്നെ എന്തിനാ സംസാരിച്ചത്? അത്ര സംസാരിക്കേണ്ട കാര്യമുണ്ടോ? ഹലോ, പറഞ്ഞോ. ആ, പറഞ്ഞോ. അത് ഞാനൊരു വേറൊരു കാര്യം ചെയ്തോണ്ടിരിക്കുന്നു, അതാണ് കട്ടാക്കി. എന്നിട്ട് പിന്നെ ഫ്രീ ആകുമ്പോൾ തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞിരുന്ന. ആഗ്രഹിച്ചു വിളിച്ചു. എന്തിന്? വൈഫൊക്കെ ഇവിടെ സുഖമായിട്ട് ഇരിപ്പുണ്ട്. അല്ല, എൻ്റെ നമ്പർ എവിടെ നിന്ന് കിട്ടിയ ഈ പുതിയ നമ്പര്? അല്ല, ഇതിപ്പം ഓക്കെ. താങ്ക് യു, താങ്ക് യു. അല്ല, ഇപ്പം ഈ എൻ്റെ നമ്പർ ആരാ തന്നെ? എൻ്റെ ഫ്രണ്ട് വല്ലതും തന്നെയാണോ? എൻ്റെ ഫ്രണ്ട്സ് വല്ലതും തന്നെയാണോ?
ഇപ്പം ഇപ്പൊ അങ്ങനെ വിളിക്കേണ്ട കാര്യം എന്താ? അങ്ങനെ സംസാരിക്കുന്നതുകൊണ്ട് അല്ല, അങ്ങനെ സംസാരിക്കുന്നതുകൊണ്ട് കാര്യമൊന്നും ഇല്ലല്ലോ. അതെല്ലാം കഴിഞ്ഞ കാര്യമല്ലേ. ഇപ്പൊ ഇനി പിന്നെ സംസാരിക്കേണ്ട കാര്യം, രണ്ടുപേർക്ക് രണ്ട് ജീവിതമായി, പിന്നെ എന്നോട് സംസാരിക്കേണ്ട കാര്യം എന്തുവാ? കേട്ടില്ല. അതിന് അതിന് എന്നെ എന്തിനാ വിളിക്കുന്നേ? അതെ, അത് ഇപ്പൊ നമ്മള് രണ്ടുപേരും ഇപ്പൊ രണ്ടു വഴിക്കായി, രണ്ടുപേർക്കും പുതിയ ജീവിതമായി. ഇപ്പൊ ഇങ്ങനെ കാണണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ വെറുതെ വയ്യ വൈ, അതുകൊണ്ടാ വെറുതെ വയ്യ. ഒട്ടും താല്പര്യമില്ല, സോറി. കാരണം കുട്ടി വൈഫ് അടുത്തോണ്ടുള്ളതൊന്നുമില്ല, കാരണം എൻ്റെ വൈഫിനോട് ഞാൻ ഈ കാര്യമെല്ലാം പറഞ്ഞിട്ടുണ്ട്, എല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഇങ്ങനെ വിളിച്ച് തൻ്റെ ജീവിതം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഞാനെന്ത് ചെയ്യാനാ? എനിക്കതിൽ ഒന്നും ചെയ്യാനില്ല. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ തീർക്കുക. അത് എന്നെ വിളിച്ച് എന്നെ കാണണം, എൻ്റെ സൗണ്ട് കേൾക്കണമെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് സോറി, ഇപ്പോൾ വിളിച്ചിരിക്കട്ടെ, ഇനി വിളിക്കരുത്. ഞാൻ അങ്ങോട്ടൊരു നമുക്കിടയിലുള്ള അല്ല, കാരണം ഞാൻ ഇങ്ങനെയല്ല പെരുമാറേണ്ടത്. നടന്ന സംഭവത്തിൽ ഞാൻ ഇങ്ങനെയല്ല പെരുമാറുന്നത്. കാരണം ഞാനതെല്ലാം കഴിഞ്ഞു വിട്ടതുകൊണ്ടാണ് ഞാൻ ഈ മാനിയായിട്ട് പെരുമാറുന്നത്. എൻ്റെ സ്വഭാവം എന്താണെന്ന് നല്ലപോലെ അറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ മാനിയായിട്ടാണ് പറയുന്നത്, ഇനി വിളിക്കരുത്. കാരണം തനിക്ക് വേറൊരു ജീവിതമുണ്ട്, ഹസ്ബൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെറുതെ വിളിച്ച് ഇതൊരു വിഷയമാവരുത്. കാരണം ഞാനും ഇപ്പോൾ കുടുംബമായിട്ട് ജീവിക്കുന്ന, വെറുതെ ഒരു വഴക്കിന് വയ്യാതെ എനിക്ക് താല്പര്യമില്ല. ഒരു വഴി കൂടെ ഞാൻ ഒതുക്കി പോവാം. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, എല്ലാം പോട്ടെ എന്ന് വെച്ച് മറന്ന് ഞാൻ എൻ്റെ വഴിക്കായിട്ട് പോവാം. താനും പോയി, തനിക്കും വേറൊരു ജീവിതം കിട്ടി. വെറുതെ അങ്ങനെ ഇനി പുതുതായിട്ട് ഇനി ഒന്നും തുടങ്ങി വെക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് പ്ലീസ് പറയുന്ന മനസ്സിലാക്കൂ കേട്ടോ. ഇങ്ങനെ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാന്? ഈ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്കൊന്നും ചെയ്യാനില്ല. താൻ തൻ്റെ പോയി തൻ്റെ ആരാ ഹസ്ബൻഡ് ആരാന്ന് വെച്ചാൽ പറയും, പുള്ളിയോട് പറയാം. എന്തെങ്കിലും പ്രോബ്ലം ആണെങ്കിൽ തൻ്റെ വീട്ടുകാരോട് പറയാം. അല്ലാണ്ട് എന്നോട് വിളിച്ചിട്ട് കാര്യമില്ല. ഞാനും നീയായിട്ടുള്ള റിലേഷൻ എല്ലാം കഴിഞ്ഞു, ഇനി അതുമായിട്ടൊരു ഒന്നുമില്ല. ഞാനതെല്ലാം മറന്നു, ഒരുവിധം അതെല്ലാം മറന്നു വീട്ടും. ഞാനിപ്പോൾ എനിക്ക് നല്ല സന്തോഷമുള്ളൊരു ജീവിതമുണ്ട്. എനിക്ക് ഇനി വയ്യൻ്റെ പൊന്നെ വയ്യൻ്റെ പൊന്നു മുള വെച്ചിട്ട് നീ പോകും. ഈ എന്നെ എന്തിനാ നോക്കുന്നത്? എന്റെ പുത്തൻ നമ്പർ എന്റെ പഴയ നമ്പർ കളയാൻ, ഈ പുതിയ നമ്പർ എന്റെ ചുരുക്കം കുറച്ച് ഫ്രണ്ട്സിന്റെ മാത്രമേ ഉള്ളൂ ഈ പുതിയ നമ്പർ. ഇത് എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ ആരാന്ന് പോലും പറഞ്ഞില്ല. പിന്നെ എന്റെ അടുത്ത് കറണ്ട് കാര്യമൊന്നുമില്ല. ഞാൻ മര്യാദക്ക് സംസാരം ടുത്തോളം പറഞ്ഞ് കട്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ തമ്മിൽ ഒരു ഒളിവും മറയും ഒന്നുമില്ല. അതുകൊണ്ട് കട്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എനിക്ക് സംസാരിക്കാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കട്ടാക്കി, അത്രേ ഉള്ളൂ. എനിക്ക് ഫ്രണ്ടായിട്ടും കാണണ്ട, ബാക്കായിട്ടും കാണണ്ട, എൻ്റെ പൊന്നെ എനിക്കൊന്നും ആയിട്ടും കാണണ്ട. കഴിഞ്ഞത് കഴിഞ്ഞ ഒന്ന് ഓർമ്മിപ്പിക്കാൻ നിൽക്കല്ലേ. പിന്നെ ഇങ്ങനെ അല്ലാണ്ട് പിന്നെ എങ്ങനെ പറയാ? കേട്ടില്ല. എനിക്ക് ഫ്രണ്ടും കാണണ്ട, ബാക്കും കാണണ്ട, ഒന്നും കാണണ്ട. എനിക്ക് അതിന് താല്പര്യം ഇല്ല. തനിക്ക് ഫ്രണ്ടായിട്ട് കാണുമ്പോൾ തൻ്റെ ഹസ്ബൻഡ് ഉണ്ടല്ലോ. ഫ്രണ്ടായിട്ടും ലവറായിട്ടും കാണാൻ തനിക്കൊരു ഹസ്ബൻഡ്, വീട്ടുകാർ കണ്ടുപിടിച്ച് താൻ തന്നെ തിരഞ്ഞെടുത്ത ഒരാളുണ്ടല്ലോ. പുള്ളിയായിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ തീർക്കുക. അല്ലാണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് എനിക്കറിയേണ്ട കാര്യമില്ല. അതൊന്നും അത്രേ ഞാൻ പറഞ്ഞോളൂ. കാരണം എനിക്ക് സംസാരിക്കാനോ കാണാനോ ഒന്നും ഒട്ടും താല്പര്യമില്ല, ഒന്നുമില്ല. കാരണം ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ കണ്ടിട്ട് എന്തിനാ? അതാ ഞാൻ പറയാൻ പറഞ്ഞു, ഇപ്പൊ കണ്ടിട്ട് എന്തിനാ?
അതെ, ഞാൻ പറയാ, റിക്വസ്റ്റ് ചെയ്ത് പറയാം, ഈ ദേവി ഇതിങ്ങനെ വിളിക്കല്ലേ, തൻ്റെ ഹസ്ബൻഡ് അങ്ങനെ കേട്ടാൽ തന്നെ ഇത് വലിയ പ്രശ്നമാവും. വെറുതെ ഹസ്ബൻഡും എല്ലാം കേട്ട് കഴിഞ്ഞാൽ വേറെ എനിക്ക് വയ്യ. പൊന്നെ എന്നെ വിളിക്കല്ലേ. ഈ എനിക്കൊരു കാര്യം, ഈ നമ്പർ തന്നത് ഏതവനാണെന്ന് പറയോ, എൻ്റെ ഏത് ഫ്രണ്ടാണെന്ന് പറയോ. അതിപ്പം നമ്മൾ തമ്മിൽ കോണ്ടാക്ട് ഇല്ല, എന്നിട്ട് ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞു, പിന്നെ ഇപ്പം എന്നെ വിളിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. ഇത്ര നാളും എന്തായിരുന്നു യൂട്യൂബ് ചാനലിനകത്ത് കാണുന്നുണ്ടല്ലോ, പിന്നെ അപ്പം നേരിട്ട് കാണേണ്ട കാര്യമില്ലല്ലോ. സോറി, താല്പര്യമില്ല, മറ്റൊരാളുടെ വൈഫിനെ എനിക്ക് കാണേണ്ട കാര്യമില്ല. എനിക്ക് കാണാനും സംസാരിക്കാനും എനിക്ക് ഫ്രണ്ടായിട്ട് കാണേണ്ട കാര്യമില്ല. എനിക്ക് ഫ്രണ്ട്സ് ഒരുപാടുണ്ട്, എനിക്ക് അതുകൊണ്ട് ഇനി പുതിയൊരു ഫ്രണ്ട്സിനെ വേണ്ട. എനിക്ക് കാണാനും സംസാരിക്കാൻ എൻ്റെ വൈഫും ഉണ്ട്, എനിക്ക് അല്ലാത്ത ഫ്രണ്ട്സും ഉണ്ട്. ഈ ഇത് പുതിയൊരു ഫ്രണ്ട്സിനെ എനിക്ക് ഏറ്റെടുക്കാൻ താല്പര്യമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് ദയവേ ചെയ്ത് ഫോൺ വെച്ചോ, ഇനി എൻ്റെ സംസാരം ഇങ്ങനെ അല്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും ഞാൻ പറയുന്നത്. ഞാൻ കേട്ടില്ല, വൈഫൊക്കെ വരുന്നതിന് മുമ്പ് ഒക്കെ സമ്മതിച്ചു. അത് കഴിഞ്ഞു, കഴിഞ്ഞ കാര്യം പിന്നെയും പറയേണ്ട കാര്യമില്ലല്ലോ. കഴിഞ്ഞ കാര്യം പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? പാസ്റ്റ് ഈസ് പാസ്റ്റ്. എനിക്ക് ഞാൻ അതിനെ പറ്റി സംസാരിക്കാനും താല്പര്യമില്ല, ഒന്നുമില്ല. തന്നെയായിട്ടൊരു റിലേഷൻ വെക്കാൻ, ഫ്രണ്ടായിട്ട് പോലും വെക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. എനിക്ക് വേണ്ട, അതെ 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 അതെ, ഞാൻ മാനിയായിട്ട് ഞാൻ പറഞ്ഞു, ഇനി എൻ്റെ സംസാരം മാറി. ഞാൻ എനിക്ക് തെറി വിളിക്കാൻ താല്പര്യമില്ല. എന്തോ കാര്യം എല്ലാം പറഞ്ഞു, എല്ലാം കഴിഞ്ഞു, പിന്നെ എന്തോ കാര്യം ചോദിക്കാനാ? എന്തോ നേരിട്ട് കൊണ്ട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനും വൈഫുമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇപ്പം ചോദിച്ചോ, കുഴപ്പമില്ല, ഇപ്പം ചോദിച്ചോ, കണ്ട് ചോദിക്കേണ്ട കാര്യം ഇപ്പം ചോദിച്ചോ. ഞങ്ങള് തമ്മില് ഒളിവ് രഹസ്യം ഒന്നുമില്ല, ഇപ്പം ചോദിച്ചോ. പിന്നെ ആൾക്കാർ കേൾക്കും, പോവാട്. എന്റെ വൈഫോട് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, എന്റെ വൈഫിനോട് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുള്ള, ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഫോൺ മേടിച്ച് എന്തോ എന്റെ ടെമ്പർ എനിക്കിപ്പം എന്റെ ഹസ്ബൻഡിനെ വിളിക്കുമ്പോഴത്തേക്ക് എനിക്ക് ചോദിക്കണ്ടേ, ആരാ എന്താ വിളിച്ചെന്ന് എനിക്ക് ചോദിക്കണ്ടേ? അതിപ്പം മോളുടെ കല്യാണം കഴിഞ്ഞ് മോള് ഫാമിലിയായിട്ട് ജീവിക്കണം, അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ഇവിടെ വന്നൊരു ഇതാക്കേണ്ട കാര്യമുണ്ടോ? അതിപ്പം മോളുടെ ഹസ്ബൻഡ് ആണെങ്കിൽ ഇഷ്ടപ്പെടുമോ? എന്ത് രീതി? എടോ, തനിക്ക് കാണോ, തന്റെ വൈഫില്ല, സോറി, വൈഫല്ല, തന്റെ ഹസ്ബൻഡ് ഇല്ലായോ? അയ്യേ, എന്റെ പോൽ. ഈ കോള് കെട്ടിയത്, കോള് കെട്ടിയതാ നമ്പർ ബ്ലോക്ക് ചെയ്ത്. എനിക്കറിയാവോ എന്റെ ഫോണിനകത്ത് ആകെ വിളി. ഞാൻ ഒരു കാര്യം പറ, ഞാൻ ഒരു കാര്യം പറട്ടെ, എൻ്റെ ഫോണിനകത്ത് ആകെ വിളിക്കുന്നതെന്ന് വെച്ചാൽ, ഒന്ന് അമ്മ വിളിക്കും, ഒന്ന് പുറത്തെങ്ങാനും പോയാൽ നീ വിളിക്കും, എൻ്റെ കൂട്ടുകാർ വിളിക്കും, ആരൊക്കെ വിളിക്കുന്നുണ്ടോ നിനക്ക് നല്ലപോലെ അറിയാമല്ലോ. ഈ പുതിയ നമ്പർ എനിക്ക് അറിയത്ത് പോലും ഇല്ല. എനിക്കറിയാം, ഞങ്ങളുടെ പ്രാന്ത കണ്ടതിന് ടോപ്പ് പിടിക്കാനെ കൊണ്ട് ഓരോ വള്ളികൾ വന്നു കയറി. കോള് കെട്ടി.
എനിക്ക് എൻ്റെ കൂറെല്ലാം കൂടെ മാറി വരുന്നുണ്ട്. നിന്റെ പറഞ്ഞിട്ട് കേട്ട് കഴിഞ്ഞാൽ ഞാനെന്തോ എടോ തൻ്റെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. എൻ്റെ അടുത്ത് എല്ലാ കാര്യവും കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഞങ്ങളുടേതായ ഒരു ലൈഫ് ഞങ്ങൾ ജീവിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ദൈവത്തെ ഓർത്ത് വന്ന് പ്രശ്നം എന്താ കേട്ടില്ല. എനിക്ക് കാണാനോ സംസാരിക്കാനോ എനിക്ക് താല്പര്യമില്ല. പിന്നെ എന്തിനാ കാണണം നിർബന്ധമാണ് ഈ കാര്യം ചെയ്യും. വീഡിയോ കോൾ ഇല്ല. എനിക്ക് വീഡിയോ കോൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഇതിനും മാത്രം എന്തോ രഹസ്യം പറയാനുള്ളത്. എന്നാ തൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് ഞാൻ പറയാം. എന്തോ ഇനിയിപ്പൊ പഴയ റിലേഷൻ വല്ല റീബിൽഡ് ചെയ്യാനുള്ള ഉദ്ദേശം വല്ലതാണോ? ആ അത് കയ്യിൽ വെച്ചോണ്ടാ മതി. മര്യാദക്ക് പറ ഫോൺ വെച്ചിട്ട് പോയേ. അപ്പൊ അതാണ് ഉദ്ദേശം. എന്തോ പഴയ കഥകളൊക്കെ റീബിൽഡ് ചെയ്യാ. പോയേ. ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞില്ല ഞാൻ നിന്നോട്? ആ ഫോൺ ആ നമ്പർ ബ്ലോക്ക് ചെയ്തേ. ഓരോരോ വള്ളികൾ വന്ന് കയറിയെന്നെ ദൈവമേ. എനിക്കറിയാം ആരെങ്കിലും കൊടുത്തു കാണും. കാരണം ഞങ്ങൾ എൻ്റെ ഫ്രണ്ട്സിനെ കൊട്ടിക്കാരെ അറിയാമല്ലോ. അതുകൊണ്ട് ആരെങ്കിലും കൊടുത്തു കാണും. ചുമ്മാ എൻ്റെ അടുത്ത് വലിയ ഇത് കാണിക്കരുത്. ഞാൻ എന്നെ അല്ലല്ലോ വിളിച്ചത്, നിങ്ങളല്ലേ വിളിച്ചത്. അല്ല ഞാൻ ഒരു കാര്യം ചെയ്യാം, അവള് വിളിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ മാത്രം എന്തോ എനിക്കറിയാവോ. ഫസ്റ്റ് ടൈം വിളിച്ചിട്ട് സംസാരിക്കുന്നവരാണ് അവളിപ്പോ സംസാരിച്ചേ. വേണേ റിലേഷൻ റീബിൽഡ് ചെയ്യുന്ന അവള് പറഞ്ഞു. മയിലൊക്കെ എവിടുന്ന് വരുന്നു? പഴയ നമ്പർ ഞാൻ യൂസ് ചെയ്യുന്നില്ലല്ലോ. എനിക്കറിയാം ഞാൻ അങ്ങനെ ഓഫർ പോലും ചെയ്യാറില്ല. അത് ഞാൻ എടുത്തില്ലല്ലോ. പറയുന്നതിന് ഒരു ലിമിറ്റുണ്ട്. പറഞ്ഞില്ലെന്ന് വേണ്ട. കുറെ നേരമേ തുടങ്ങിയിട്ട് കണവണോ കണവണോ എന്ന് പറഞ്ഞുകൊണ്ട്. പൊന്നു രേഷ്മ എനിക്ക് നല്ല പോലെ ദേഷ്യം വരുന്നുണ്ട്. പിന്നെ പേരല്ല പിന്നെ നിന്നെ മോളെ കൊച്ചെന്ന് വിളിച്ചേ. മോളെ വെച്ചിട്ട് പോകാനൊക്കെ അതാ ഉപദ്രവം. അതുകൊണ്ട് വെച്ചിട്ട് പോകാൻ പറഞ്ഞതാ. പിന്നെ എനിക്ക് അതല്ല തൊഴില്. ഞാൻ വേറെ വല്ലവരെ നോക്കണം. ഞാൻ പോത്തൊന്നുമില്ല. ഞാൻ പോത്തൊന്നുമില്ല. അയ്യോ ഭയങ്കര കോപ്പിലെ പരിപാടി കാണിക്കരുത്. A few moments later. പോയാ എവിടുന്ന്? ഇങ്ങനാണോ പ്രാങ്ക് ചെയ്യുന്നത്? എന്റെ കൂട്ടുകാരിയാ. ഞാൻ തെറി വിളിക്കുന്നതിന് ഫോൺ കട്ടാക്കിയ കാര്യ കേട്ടോ. ശരിക്കും ഏറ്റവും അത് സാറല്ല, അതൊക്കെ ഞങ്ങള് തമാശയുടെ രീതിയിൽ എടുത്തോളും. ചെറുതായിട്ട് അപ്പൊ എന്തായാലും താങ്ക്സ് ചേച്ചി, ഞങ്ങള് വിളിക്കാട്ടോ.
ഓക്കേ ഡാ. തരാം. തരാം തരാം, അതിനുള്ള ഞാൻ തരാം. വെയിറ്റ്, അറിയാലോ. അയ്യോ, ബാൻഡ് കൂട്ടി. പിന്നെ ആരെങ്കിലും എനിക്ക് അറിയാൻ വയ്യാത്ത, ഞാൻ ഹലോ ആരാന്ന് പറഞ്ഞെങ്കിൽ ദേഷ്യപ്പെടാൻ പറ്റുമോ? പേര് പറഞ്ഞു കഴിഞ്ഞപ്പോ സോഫ്റ്റ് വരുന്നല്ലോ. പേര് പറഞ്ഞപ്പോ പെട്ടെന്ന് എന്തോ പോലെ ആയി. അപ്പൊ എന്തായാലും ഇത്രയും നാളെ എനിക്ക് പണി വന്നിട്ട് തിരിച്ചു നൈസായിട്ടൊരു പ്ലാൻ. അത്ര വലുതായിട്ട് ഏറ്റിട്ടൊന്നുമില്ല. ഓ, ഏറ്റവും ഇല്ലെന്നൊന്നും എനിക്ക് അറിയത്തില്ല. ഒറ്റ കൂടി ഇപ്പൊ നാട്ടുകാരൊക്കെ കേട്ട് ഇവിടെ അവയെന്ന് അത് പറഞ്ഞുതരും. ഇപ്പൊ നാട് പിടിപ്പിക്കൂടെ ചുമ്മാ. അത് ആ പെണ്ണ് ആ കൊച്ചങ്ങനെ സംസാരിച്ചപ്പോ തന്നെ നീ ഗുണമാണെന്ന് പറഞ്ഞപ്പോ എനിക്ക് എന്റെ കൈയെല്ലാം ഇയാളോടുള്ള കാര്യമല്ല, ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ദേഷ്യപ്പെടുത്തുന്നു. ഞാൻ അവനെ വിളിച്ച് ഞാൻ രണ്ടെണ്ണം പറഞ്ഞു വെച്ചിട്ട് പോടാം മൈത്താണ്ടി എന്ന് ഞാൻ പറഞ്ഞേ. അപ്പൊ ഗായസ് എന്തായാലും ചെറിയൊരു പ്രാങ്ക് ഞാൻ ട്രൈ ചെയ്തതാണ്. ഫസ്റ്റ് ടൈം ആയിട്ടേക്ക് കൊടുക്കുന്ന പ്രാങ്കാണ്. സാരമില്ല, അറിയാലോ ഇതിനുള്ള എന്തായാലും തിരിച്ചു കൊടുക്കും. ഒന്നും മറക്കില്ല രാമായി ഓയമാർ. സാരമില്ല. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ, അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ഞാൻ കാണാൻ നിങ്ങൾ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. എന്നാലും പുതിയ പുതിയ വീഡിയോസ് വരുമ്പം കാണാൻ പറ്റത്തുള്ളൂ. അപ്പൊ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.